friends, welcome back to my channel Perumbavoor Surgical Private Limited. In the check machine Bmc Cpap machine. Cpap machine is a continuous positive airway pressure sleep apnea mainly Cpap use. അതിൻ്റെ മെയിൻ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ ഓക്സിജൻ സാച്ചുറേഷൻ കുറയ്ക്കുന്നത് കൂട്ടിയിട്ട് ആ ഒരു ശ്വാസത്തിൻ്റെ തടസ്സമില്ലായ്മ ചെയ്യാൻ വേണ്ടി പ്രവർത്തിപ്പിക്കുന്ന മെഷീനാണ് ഈ സിപാപ്പ് മെഷീൻ. ഈ ബിഎംസിൻ്റെ സിപാപ്പ് മെഷീൻ മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു മെഷീനാണ്. ഇനി നമുക്കിതിൻ്റെ അൺബോക്സിങ് ചെയ്യാം. നമുക്കിതിൻ്റെ കൂടെ നല്ലൊരു ക്യാരി ബാഗ് നമുക്ക് കിട്ടും. ഈ സിപാപ്പ് മെഷീൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത് ഈസി നോട്ട്സ് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടും. പിന്നെ വരുന്നത് നമുക്ക് ഇതിൻ്റെ കാറ്റലോഗും അഡാപ്റ്റേഴ്സും ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന നമ്മളുടെ മാസ്ക് നമുക്കുണ്ട്, ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതാണ് മെഷീൻ്റെ അഡാപ്റ്റർ. നമുക്ക് മെഷീനിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ബിഎംസിയുടെ സിപാപ്പ് മെഷീൻ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹ്യൂമിഡിഫയറും അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ട്യൂബിങ്സ് ഓസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് സിപാപ്പ് മെഷീൻ്റെ കൂടെ കമ്പനി അവൈലബിൾ ചെയ്തിരിക്കുന്ന പ്രൊഡക്ട്സ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിനി മെഷീൻ്റെ ഇൻസ്റ്റലേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനകത്ത് നമുക്ക് വരുന്നത് പവർ കോഡ് വരുന്നുണ്ട്, അഡാപ്റ്റർ വരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് അഡാപ്റ്ററിലേക്ക് നമ്മളുടെ പവർ കോഡ് കണക്ട് ചെയ്യാം ബാക്ക് സൈഡിൽ. എന്നിട്ട് ഇതിൻ്റെ പവർ കോഡിൻ്റെ ഒരു എൻഡ് നമ്മൾ മെഷീൻ്റെ ബാക്ക് സൈഡിൽ ഇതിനകത്തൊരു ചെറിയൊരു വെട്ടുണ്ട്. നമ്മൾ ആ വെട്ടിന് നോക്കിയിട്ട് ഉണ്ട് ഇവിടെ മുകളിലേക്ക്. അത് ടോപ്പ് വൈസ് ആക്കിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ പവർ കോഡ് നമ്മൾ കണക്ട് ചെയ്തു. അതേപോലെ അടുത്ത കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹ്യൂമിഡിഫയർ മെഷീനിലേക്ക് എങ്ങനെ കണക്ട് ചെയ്യാം. ഈ നോബും ഹ്യൂമിഡിഫയറിൻ്റെ ഒരു ഹോളും ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഉള്ളിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാക്ക് സൈഡിലൊരു ബട്ടൺ ഉണ്ട്. ആ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് കയറി കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്തിരിക്കും. നമ്മുടെ BMC മെഷീനിൽ നമുക്ക് വരുന്ന വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് SD കാർഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് മെഷീൻ്റെ കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും വരുമോ, അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കണമെങ്കിൽ നമുക്ക് SD കാർഡ് വഴി നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഇതിനകത്ത് നമുക്ക് QR കോഡൊക്കെ ഉണ്ട്, അതിൻ്റെ സിസ്റ്റം ഉണ്ട്. ആ QR കോഡ് വഴി നമ്മൾ മൊബൈൽ ഫോണിൽ BMCൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേഷ്യൻ്റ് ഡാറ്റ എല്ലാം ആ വഴി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൽ വരുന്നതാണ് ഫിൽറ്റർ. ഈ ഒരു സൈഡിലാണ് ഫിൽറ്ററിൻ്റെ ഓപ്ഷൻ വരുന്നത്. നമുക്ക് ജസ്റ്റ് എടുക്കാം. ഈ ഫിൽറ്റർ നമുക്ക് വേറൊരു ഫിൽറ്ററും കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. നമ്മളുടെ സ്പെയർ ആയിട്ട് വരുന്നുണ്ട്. അത് നമ്മളുടെ മാനുവലിൻ്റെ കൂടെ നമുക്കത് അവൈലബിൾ ആണ്. അതിങ്ങനെ നമുക്ക് ജസ്റ്റ് വലിച്ച് ഊരിയെടുക്കാവുന്ന പോലത്തെ ഒരു ഇതാണ്. ജസ്റ്റ് വലിച്ചെടുക്കുക, തിരിച്ചത് ഇതേപോലെ തന്നെ മടക്കിയിട്ട് ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഫിൽറ്റർ ഊരിയിട്ടൊന്ന് ക്ലീൻ ചെയ്യണത് നല്ലതാണ്, മെഷീനും നല്ലതാണ്. ഇത് ഓക്സിജൻ റിലേറ്റഡ് മെഷീൻ ആയതുകൊണ്ട് പേഷ്യൻറ്റിനും അത് നല്ലതാണ്. പിന്നെ തിരിച്ച് അതേപോലെ തന്നെ റീകണക്ട് ചെയ്യുക.
സൈഡിലേക്ക് വെച്ചിട്ട് ഉള്ളിലേക്ക് പ്രസ് ചെയ്താൽ മതി. ഇനി നമുക്ക് മെഷീൻ്റെ മോഡ്സ് എല്ലാം നോക്കാം. നമുക്ക് സിംഗിൾ ഈ 3 നോബ്സാണ് നമുക്ക് മെഷീനിലുള്ളത്. ഈ നോബിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഡിസ്പ്ലേ തെളിഞ്ഞു വരും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് LMP അതെല്ലാം സെറ്റ് ചെയ്യണമെങ്കിൽ സൈമൾട്ടേനിയസ്ലി ഈ 2 നോബ്സും നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ആ മോഡിലേക്ക് പോയി. ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. മോഡ് സെലക്ട് ചെയ്യാം. അത് ഓട്ടോ വേണോ CPAP വേണോ അതിനുള്ള ഓപ്ഷൻസ് കാണിക്കും. കണ്ടോ, അടുത്ത നമുക്ക് പാരാമീറ്റേഴ്സ് ചേഞ്ച് ചെയ്യാൻ ഈ നോബ് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഓട്ടോ, ടൈട്രേഷൻ, CPAP, ഓട്ടോ. നമുക്ക് ഏത് മോഡ് നമുക്ക് ഓട്ടോ തന്നെ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത മിനിമം AAP, RAM ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടർ തരുന്ന പ്രിസ്ക്രിപ്ഷൻ നോക്കിയിട്ടാണ് നമ്മളിതെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്താൽ നമുക്കിത് ഈ നോബ് തിരിച്ച് പോയാൽ നമുക്കിതിനകത്ത് ലാസ്റ്റ് ബാക്ക് ഓപ്ഷൻ ഉണ്ട്, ഹോം ഓപ്ഷൻ ഉണ്ട്. ബാക്കിലേക്ക് പോയാൽ നമ്മൾ നേരെ ഫസ്റ്റ് സ്റ്റേജിലേക്ക് വരും. ഹോം പോയി കഴിഞ്ഞാൽ നമ്മൾ മെയിൻ സ്ക്രീനിലേക്ക് തന്നെ വരും. ഇതിപ്പോൾ മെഷീൻ സ്റ്റാൻഡ് ബൈ മോഡിലായിരിക്കുന്നത്. മെഷീൻ വർക്കിംഗ് കണ്ടീഷനിലാവണമെങ്കിൽ നമ്മൾ ഈ നോബ് തന്നെ ഒന്നും കൂടി പ്രസ് ചെയ്താൽ സ്റ്റാർട്ടിങ് കാണിക്കും ഡിസ്പ്ലേയിൽ. അതോടെ തന്നെ നമ്മളുടെ പ്രഷർ വാല്യൂ എല്ലാം, ഫ്ലോ റേറ്റും പ്രഷർ വാല്യൂ എല്ലാം ഡിസ്പ്ലേയിൽ തെളിഞ്ഞ് കാണും. നമുക്കതെല്ലാം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതാണ്. അതേപോലെ നമുക്ക് ഇതിനകത്ത് LMP സെറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ എത്ര പ്രഷറിലാണ് നമ്മൾ കൊടുക്കണതെന്നാണ് ഈ മെഷീൻ്റെ യൂസ് വരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് പ്രഷർ നമ്മൾ കൊടുക്കും. ആ പ്രഷർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് LMPയിലാണ്, ലിറ്റർ പെർ മിനിറ്റ്. അത് നമുക്ക് ചെയ്യേണ്ട ഓപ്ഷനാണ് ഇതിനകത്ത് വരുമ്പോൾ. അല്ല, ഇവിടെ 1, 2 അങ്ങനെ മാറും. ഇപ്പോൾ 0-യിലാണ് കിടക്കുന്നത്. ഇപ്പോൾ 1 ആയി, 2 ആയി, 3, 4, 5 വരെ നമുക്ക് ഇതിനകത്ത് മാക്സിമം സെറ്റ് ചെയ്യാം. 5 ലിറ്ററാണ് നമുക്ക് ഈ മെഷീൻ തരുന്നത്. നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് മെഷീനിൽ മാസ്കിൽ പ്രഷർ ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഏത് LMPയിലാണ് സെറ്റ് ചെയ്തത് അതിൻ്റെ അനുസരിച്ച് നമുക്ക് പ്രഷർ കൂടുതൽ മാസ്കിൽ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് പിന്നെ നമുക്ക് ഹ്യൂമിഡിഫയറും ഇൻബിൽട്ടാണ് മെഷീനിൽ. ഇൻ കേസ് നമുക്ക് ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യണമെങ്കിൽ ഹ്യൂമിഡിഫയർ ഇവിടെ ഈ ബട്ടൺ പ്രസ് ചെയ്യുക. മെഷീൻ ആദ്യം നമ്മൾ സ്റ്റാൻഡ് ബൈയിലേക്ക് ആക്കിയിട്ട് വേണം. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞത് ഹ്യൂമിഡിഫയർ ആണ്. ഹ്യൂമിഡിഫയർ നമുക്ക് ഇതിനകത്ത് വെള്ളം നമ്മൾ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് താഴെ. ആ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ മെഷീൻ ഇത് ഓപ്പൺ ആയി വരും. ഈ ഗ്ലാസ് ട്യൂബ് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. ഇതിനകത്ത് നോക്കാം, ഇതിൻ്റെ ബാക്കിൽ ഒരു ഹീറ്റ് സിങ്ക് ഉണ്ട്. ഇതിനകത്ത് തൊടാണ്ട് നോക്കുക, കാരണം ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ചൂടുണ്ടാവും. നമുക്കിതിൻ്റെ സൈഡിൽ തന്നെ ഒരു നോബ് നമുക്ക് അവൈലബിൾ ആണ്. നോബ് നമുക്ക് തിരിച്ച് ഊരിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് വെള്ളം യൂസ് ചെയ്യാം. ഇതിനകത്തൊരു മാർക്കിംഗ് ലെവലുണ്ട്, മാക്സിമം എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ താഴെ വരെ, മാക്സിമത്തിൻ്റെ അടുത്തെത്താൻ പാടില്ല, അതിൻ്റെ താഴെ വരെ വെള്ളം വെച്ചിട്ട് തിരിച്ചും ഇത് അതേപോലെ തന്നെ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തതിന് ശേഷം തിരിച്ച് നമുക്കിത് റീസെറ്റ് ചെയ്യാം. ജസ്റ്റ് ഉള്ളിലേക്ക് വെച്ചിട്ട് തള്ളി വെച്ചാൽ മതി.
നമ്മൾ ഇതിൻ്റെ മാസ്ക് കണക്ട് ചെയ്യുന്നതിൻ്റെ രീതി ഇങ്ങനെയാണ്. ഇത് ഈ രീതിയിലാണ് നമ്മൾ മാസ്ക് കണക്ട് ചെയ്തത്. ആണ് വരുന്നത്. ട്യൂബിങ്സ് നമുക്ക് ഒരു എൻഡ് ഹ്യൂമിഡിഫയറിലേക്ക് കണക്ട് ചെയ്യുക. ഇവിടെ കാണുന്നത് ഈ കണക്ഷനിലേക്ക്. ഇതിൻ്റെ ഒരു എൻഡ് നമ്മളെ മാസ്കിൻ്റെ ഒരു എൻഡിലേക്ക് സൂക്ഷിച്ച് വല്ല ബലം കൊടുക്കാണ്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ നോബ്സ് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കെയർഫുള്ളായിട്ട് വേണം നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യാൻ. ഈ ഒരു ഇങ്ങനെയായിരിക്കും നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ലാസ്റ്റ് ഫൈനൽ സെക്ഷൻ ഇൻസ്റ്റാളേഷൻ ഉണ്ട്. മാസ്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അതേപോലെ തന്നെ നമ്മുടെ മെഷീൻ്റെ ബാക്കി ഫങ്ഷനും എല്ലാം ഞാൻ പറഞ്ഞു, അതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. ഇത് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇടയ്ക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ ഞങ്ങളുടെ ബെൽ ബട്ടണിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. താങ്ക് യു.